റിമോട്ട് കാണിച്ചു കൊടുക്കും. റിമോട്ട് കാണിച്ചു കൊടുക്കും. യൂട്യൂബിലിടാലോ. അതിന്റെ മുമ്പ് മാറണം. അതിന് ഒരു നോക്കിയത് ബാറ്ററി പോയ അതിന്റെ ഇന്ത്യ ബാറ്ററി അതിന്റെ ബാഗ് സാധനം നീ പിടിച്ചിട്ട് വണ്ടി ഓടി ഇതിനുള്ളിൽ പാർക്കിംഗ് ഏരിയ ഇത് വന്നാലേ തുറക്കൂ. പാർക്കിംഗ് ഏരിയയിലൊക്കെ എത്തിടാ. അന്തകളി പേടിക്കുന്നല്ലേ നിങ്ങൾ കൊണ്ടുപോയേ? പാലിക്കാൻ പോടാ. ഇതാടാ ഇത് ബ്ലോക്കാ. ബ്ലോക്കിങ് ചെയ്ത് വരാം. ഇപ്പുറത്തേക്കാ പോവാൻ പറ്റും. ഞാൻ ബ്ലോക്ക് മാറ്റാടാ. ബ്ലോക്ക് ഇത് ബ്ലോക്കാ. ഇവിടെ വരുന്നവരെല്ലാം അടിച്ച് പല്ലിക്കും. അതിനുള്ളിൽ പോലിക്കണം. വളക്ക് അന്തരിക്കല്ല ഇന്ത്യക്കാ പാർക്കിങ്. ഇന്ന് ബ്ലോക്ക് ഇന്നത്തെ ബ്ലോക്ക്. ആർക്ക് വേണമെങ്കിൽ നല്ല വൃത്തിക്കോടെ പാർക്ക് മതിയുള്ള പാർക്കായി.